ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗെയിമിംഗ് വിത്ത് പാൻഡർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ 28 ദിവസം ലോഗിൻ ചെയ്ത നമ്മുടെ ബംബ്ലി ബി എന്ന് പറഞ്ഞൊരു AKൻ്റെ സ്കിന്നും പെർമനൻറ്റ് കിട്ടുമായിരുന്നു. ഇന്നത്തെ ദിവസം അതാണ്. 28 ദിവസം ലോഗിൻ ചെയ്തു ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈ ഒരു AKയുടെ സ്കിന്ന് പെർമനൻറ്റ് കിട്ടാൻ പോവുകയാണ്. ഇത് നിങ്ങൾ കണ്ടോളൂ. ആർക്കൊക്കെയാണ് മിന്നാന്ന് ഈ ഒരു കുപ്പിഡ് കാർ എല്ലാവർക്കും കൊടുത്തിരുന്നു. കുപ്പിഡ് കാർ ആർക്കാണ് പെർമനൻറ്റ് കിട്ടിയതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്ക് 3 ദിവസത്തിനൊക്കെയാണ് കിട്ടിയത്. ഇതൊന്ന് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കളിച്ചു നോക്കാം. ട്രെയിനിങ് മോഡ് എടുത്ത് കളിക്കാം. ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഗണ്ണെടുക്കാൻ പോവാം. ഇതിൻ്റെ എബിലിറ്റി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. ഇത് ജസ്റ്റ് ഒരു 5 മിനിറ്റ് കളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം. ഗൈസ്, ലൂട്ടെല്ലാം എടുത്ത് സെറ്റായിട്ടുണ്ട്. നമുക്ക് കളിയിടണം. ഭയങ്കര ലാഗുണ്ട്. ആകുന്നത് പോലെ അറിയുന്നുണ്ട്. ഞാൻ അധികം AK യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്കൊരു കൺട്രോൾ കിട്ടുന്നില്ല. നമ്മൾ ഒരാളെങ്കിലും കില്ല് ചെയ്തിരിക്കും. ഒരാളെ കിൽ ചെയ്തു. ഗൈസ്, ഇത് ഫുള്ള് ലാഗാണ്. എനിക്കൊന്നും കളിക്കണമെന്നില്ല. ഞാൻ ബാക്ക് അടിക്കുകയാണ്. ഗൈസ്, എനിക്ക് ഇതിൻ്റെ എബിലിറ്റി ഒന്ന് പറഞ്ഞു തരാം. ഡാമേജ് ഡബിളും റേഞ്ച് സിംഗിളും റേഞ്ച് മൈനസും ആണ്. നല്ലൊരു ഗണ്ണാണ്. നല്ല രീതിക്ക് ഡാമേജും പോകുന്നുണ്ട്. ആർക്കൊക്കെയാണ് ഇത് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും ഈ ഗണ്ണ് എടുത്തണമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോക്കായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പാടും ലഭിക്കുന്നതാണ്. അപ്പോൾ ബൈ ബൈ ഗൈസ്.